भूतले स्वयं रूपकदामह्यं ददाति सपदान्वितं वन्देऽहं श्रीगुरे श्रीयुतापदकमलं श्रीगुरो वैष्णवांच श्रीरूपं सकलचातं सकलरघुनाथान्वितं तं सजीवं सात्विकं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सकलललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते राधा कान्त नमस्ते भक्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपं भक्तावतारं भक्ताख्यं नमामि भक्तिशक्तिः नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवं अवधूतशिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने नमः। नमो विष्णुपदाय कृष्ण पृष्ठाय भूतले भक्तिवेदान्त स्वामी निगामिने नमस्ते सारस्वती देवे गौरवाणी प्रचारणे विशेषशून्यवादी भाषातिदेशे श्री कृष्ण चैतन्य प्रभु नित्यानंद श्री जगदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम हरे गुरुदेव शंकराय राधिकाय हरे कृष्णाय कृष्णाय ശ്രീമദ്ഭാഗവതം പ്രഥമ സ്കന്ധം അധ്യായം 4 ശ്ലോകം 28-29. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോജ്ഞയാ മാനിതാ നിർവ്യാളികേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന രാമാനഃ പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരഭ്യുതാ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോജ്ഞയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന രാമ്യാനായാർത്ഥശ്ച പ്രദർശിതാ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരഭ്യുതാ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോജ്ഞയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന രാമ്യാനായർത്ഥശ്ച പ്രദർശിതാ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരഭ്യുതാ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. സോറി, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്ന ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. നായകർക്ക് സോറി, എല്ലാവരുടെ ഭാഗത്തുള്ള ക്ഷമ ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോജ്ഞയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന രാമ്യാനാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി
दृश्यते यत्र धर्मादि श्रीशूद्रादिभिरप्युदा ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കൊടുക്കണം. ഹരേ കൃഷ്ണ. സുവർണപ്രഭ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹിമായ ഛന്ദാംസി ഗുരവോഗ്നയഃ മാനിതാ നിർവിളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവൃതേന ഹി മയാ ഛന്ദാംസി ഗുരുവോഗ്നയഃ മാനിതാ നിർവിളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന കാമ്നായാർത്ഥശ്ച പ്രദർശിതാഃ ദൃശ്യതേ യത്ര ധർമാദി ശ്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു ഭവന മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവേഗ്ന അഗ്നയഃ മാനിതാ നിർവ്യാളികേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുതാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവേദേന ഹി മയാ ഛന്ദാംസി ഗുരുവോഗ്നയഃ മാനിതാ നിർവിളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥം ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി ശ്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജ വിജയ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയഃ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരുവോഗ്നയഃ മാനിതാ നിർവ്യാളികേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി ശ്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയഃ മാനിതാ നിർവ്യാളികേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരുവോഗ്നയഃ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ഹരേ കൃഷ്ണ പ്രഭുജി. ശരി.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിത ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരുവോഗ്നയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതാവ്യപദേശേന ഹ്യാജ്ഞായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി ശ്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭുജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയഃ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതാവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരുവോഗ്നയഃ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതാവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി ശ്രീശൂദ്രാദിഭിരപ്യുത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരുവോഗ്നയഃ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരുവോഗ്നയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യാപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതാ ദൃശ്യതേ യത്ര ധർമാദി ശ്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ഹ്യാമ്നായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുതാ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കിതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ധൃതവ്രതേന ശിക്ഷണപരമായ കർക്കശ ശബ്ദത്തിന് വിധേയമായി ഹി നിശ്ചയമായും മയ ഞാൻ മുഖേന അഥവാ എന്നിലൂടെ ചന്ദാംസി വേദമന്ത്രങ്ങളാൽ ഗുരവ ആത്മീയാചാര്യന്മാർ ആഗ്നേയ യാഗാഗ്നി മാനിത നേരായ വണ്ണം ആരാധിച്ചു നിർവ്യളീകേന കപടഭാവമില്ലാത്ത ഗൃഹീതം ച സ്വീകരിക്കുകയും ചെയ്തു. അനുശാസനം പാരമ്പര്യ
ശിക്ഷണം ഭാരത മഹാഭാരതം വ്യാപദേശേന രചനയാൽ ഹി നിശ്ചയമായും ആംനായ അർത്ഥ ശിഷ്യ പരമ്പരയുടെ പൊരുൾ ച പ്രദർശിത ഉചിതമായി വിശദീകരിച്ചു. ദൃശ്യതേ ആവശ്യമായതൊക്കെയാൽ എത്ര എവിടെ ധർമ്മ ആദിഹി ധർമ്മമാർഗം സ്ത്രീ ശൂദ്ര ആദിപി അഭി സ്ത്രീകൾ ശൂദ്രർ തുടങ്ങിയവരാൽ പോലും അഭിസംബോധന ചെയ്യപ്പെടുന്നു. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ഞാൻ ശിക്ഷണപരമായ കർക്കശ്യ ശബദവിധി വിധേയനാകയാൽ വേദങ്ങളെയും ആത്മീയ ആചാരനെയും യജ്ഞവേദികളെയും വിനീതമായി ആരാധിക്കുകയും അനുശാസനങ്ങൾ അനുവർത്തിക്കുകയും ചെയ്തു. സ്ത്രീകൾക്കും ശൂദ്രർക്കും മറ്റുള്ളവർക്കും ധർമ്മമാർഗം ദർശിക്കാൻ സാധ്യമാകുന്ന മഹാഭാരത വർണ്ണനകളിലൂടെ ഞാൻ ശിഷ്യ പരമ്പരയുടെ പൊരുൾ ദൃശ്യമാക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് രാജ്യമാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാർക്കശ്യമായ ശിക്ഷണ ശബ്ദങ്ങൾക്ക് വിധേയനാകാതെയും ശിഷ്യ പരമ്പര ശ്രേണിയിൽ ഉൾപ്പെടാതെയും ആർക്കും വേദങ്ങളുടെ പൊരുൾ ഗ്രഹിക്കാൻ സാധ്യമല്ല. വേദങ്ങൾ, ആത്മീയ ആചാര്യന്മാർ, യാഗാഗ്നി എന്നിവയെ മോക്ഷം ആഗ്രഹിക്കുന്ന പരീക്ഷാർത്ഥി നിശ്ചയമായും ആരാധിക്കണം. സ്ത്രീജനങ്ങൾ, ശൂദ്രർ, ബ്രാഹ്മണ കുലത്തിലെ ആയോഗ്യരായ അംഗങ്ങൾ, ക്ഷത്രിയർ അഥവാ വൈശ്യകുലത്തിലുള്ളവർ എന്നിവർക്ക് മനസ്സിലാകുന്നതിനായി വേദവിജ്ഞാനത്തിലെ സർവവിധ സങ്കീർണങ്ങളെയും ക്രമാനുഗതമായി ഭാഗവതത്തിൽ അവതരിപ്പിക്കുന്നു. ഈ യുഗത്തിൽ യഥാർത്ഥ വേദങ്ങളെയും അതിരേകമായ പ്രാധാന്യം മഹാഭാരതത്തിനാകുന്നു. ഹരേ കൃഷ്ണ. പ്രഭുജി ശ്രീ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുതിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മൂകം കരോതി വാചാലം പങ്കും ഗംഗായതേഗിരി യത്പാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണ പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശായ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണവസ്തായ തഥായ നമഃ. പ്രഭുപാദിക്ക് ജയ. നമ്മൾ ഇന്നത്തെ ക്ലാസ്സില് ശ്ലോകങ്ങളിൽ പഠിച്ചുപോലെ എന്താണ് വ്യാസദേവന് പൂർണ്ണമായിട്ടുള്ള സംതൃപ്തി ലഭ്യമായില്ല അല്ലെ. എല്ലാ വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ രചിച്ചിട്ടുണ്ട്. അപ്പൊ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ശ്ലോകം. വ്യാസദേവൻ എല്ലാ വേദങ്ങളും രചിച്ചു നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ അതൊക്കെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. 4 പേർക്ക് 4 വേദങ്ങൾ പറഞ്ഞു. പിന്നീട് അവരുടെ ശിഷ്യന്മാർക്ക് അല്ലെ അങ്ങനെ ശാഖകളും ഉപശാഖകളൊക്കെ മാറ്റുകയുണ്ടായി അല്ലെ, പഠിച്ചു. പിന്നീട് എന്താണ് അതൊക്കെ കൊണ്ടും അതിലുള്ള അന്തസത്ത ഉൾക്കൊള്ളാത്തത് കൊണ്ട് പിന്നീട് എല്ലാവർക്കും അല്ലെ എന്താണ് ശൂദ്രന്മാർക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും അന്നത്തെ കാലത്ത് പഠിക്കാൻ അവസരമില്ലാത്തതും അല്ലെ അങ്ങനെ എല്ലാവർക്കും വേദങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാൻ അവസരമില്ലാത്തത് എല്ലാവർക്കുമായിട്ട് എന്താണ് ഭാരതം എന്ന് പറഞ്ഞ അല്ലെ നമ്മൾ പഠിച്ചു. ആദ്യം മഹാഭാരതത്തിന്റെ പേര് ജയ എന്നായിരുന്നു അല്ലെ. പിന്നെ
ഭാരത എന്നായി അല്ലെ. പിന്നെയാണ് മഹാഭാരതം അല്ലെ. ആ മഹാഭാരത വർണ്ണനകളിലൂടെ ഞാൻ ശിഷ്യ പരമ്പരയുടെ പൊരുൾ ദൃശ്യമാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ മഹാഭാരതമാണ് ഈ വേദങ്ങൾക്കൊക്കെ ശേഷം മഹാഭാരതം പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. നമുക്ക് പഠിച്ചു ആ മഹാഭാരതത്തിലാണ് നമ്മള് ശ്രീമദ് ഭഗവത്ഗീതയൊക്കെ ആ മഹാഭാരതത്തിലെ ഒരു ഭീഷ്മപർവത്തിലുള്ള ഭാഗങ്ങളാണ് ഒക്കെ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, കർക്കശ്യമായ ശിക്ഷണ ശബ്ദങ്ങൾക്ക് വിധേയനാകാതെയും ശിഷ്യ പരമ്പര ശ്രേണിയിൽ ഉൾപ്പെടാതെയും ആർക്കും വേദങ്ങളുടെ പൊരുൾ ഗ്രഹിക്കാൻ സാധ്യമല്ല. ഭഗവത്ഗീത തന്നെ നമ്മള് അർജുനൻ വിഷാദവാനായിട്ട് എന്താണ് അർജുനൻ ചെയ്തിട്ടുള്ളത്? ആ ഭഗവാനിൽ നിന്ന് ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങള് ചോദിക്കാനായിട്ട് അറിയാനായിട്ട് ഒരു ശിഷ്യനാവുകയായത് അല്ലെ. നമ്മൾ 2:7 പഠിച്ചാലേ കാർപ്പണ്യ ദോഷോപത സ്വഭാവ ഋച്ചാമിത്വം ധർമ്മ സമ്മൂഢ ചെയ്ത അല്ലെ. പിന്നെ കാർപ്പണ്യ ദോഷോപത സ്വഭാവ ഋച്ചാമിത്വം സമ്മൂഢ ചെയ്ത ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്നെ ശിഷ്യസ്ഥരം ശാന്തി മാത്വാം പ്രപൻ അല്ലെ. എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കൂ അല്ലെ. എന്നിട്ട് ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് അർജുനൻ ആ ഒരു ശിഷ്യനായിട്ട് അവിടെ ഭഗവാന്റെ അടുത്ത് സറണ്ടർ ആയതിനു ശേഷമാണ് ഭഗവാൻ എല്ലാ ഉപദേശങ്ങളും നൽകുന്നത് അല്ലെ. നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ നിന്നും ഭഗവാന്റെ യാതൊരു ഉപദേശങ്ങളും കിട്ടില്ല അല്ലെ. എല്ലാം ഭഗവാൻ കേൾക്കുകയുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിലൂടെ തന്നെ പറഞ്ഞിരുന്നല്ലേ നമുക്ക് കൂടുതൽ ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടിട്ട് എന്താണ് നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആ ഗുരുവിൽ നിന്ന് നമ്മൾ കേൾക്കണം അല്ലെ. അങ്ങനെ എല്ലാവരും നോക്കിയാലും ഭഗവാൻ തന്നെ നമുക്ക് മാതൃകയായിട്ട് കാണിച്ചു തരുന്നുണ്ടായി അല്ലെ. കൃഷ്ണനും ബലരാമനും ആ സാന്ദീപനിയുടെ ആശ്രമത്തിൽ ഒന്നും അറിയാത്ത കുട്ടികളായിട്ട് പോയിട്ട് 64 കലകളും പഠിച്ചെടുക്കണ്ടായി അല്ലെ. ആരാണ്? വേദേശ സർവം അഹമേവ വേദ്യം വേദാന്തകൃത് വേദവിദേവത അല്ലെ. ഭഗവത്ഗീത തന്നെ നമ്മൾ പഠിച്ചു. എല്ലാ വേദങ്ങളിലൂടെയും അറിയപ്പെടേണ്ട ആള്, എല്ലാ വേദങ്ങളും എഴുതിയിട്ടുള്ള ആള് അല്ലെ. എല്ലാ വേദങ്ങളും പൂർണ്ണമായിട്ടുള്ള അറിയുന്ന ആളാണ് ഭഗവാൻ അല്ലെ. ആ ഭഗവാനാണ് ഒന്നും അറിയാത്ത ഒരു ചെറിയ കുട്ടിയെ പോലെ ആ സാന്ദീപനിയുടെ ആശ്രമത്തിൽ പോയിട്ട് കലകളൊക്കെ പഠിച്ചെടുക്കുന്നുണ്ടായത് അല്ലെ. ഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചു തരുന്നതാണ് നമുക്കൊരു ഗുരുവിനെ വേണമെന്നുള്ളത് അല്ലെ. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു ആ ഗുരുവിനെ സ്വീകരിക്കുന്നുണ്ടായി അല്ലെ. ഈശ്വരപുരി ആ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായിട്ടുള്ള ഈശ്വരപുരിയിൽ നിന്നും ദീക്ഷയൊക്കെ എടുക്കുന്നുണ്ടായി അല്ലെ. അപ്പോ ആ ഈശ്വരപുരിക്ക് ചൈതന്യ മഹാപ്രഭു എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പിന്നീട് അത് ഈശ്വരപുരി ഏറ്റുപറയുക മാത്രമാണ് ഉണ്ടായത്. അപ്പൊ ആരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. എന്നിട്ടും അങ്ങനെ നമുക്ക് കാണിച്ചു തരും. അപ്പൊ നമുക്കൊക്കെ ഒരു ഗുരുവിനെ ആവശ്യമാണ് അല്ലെ. അപ്പൊ അതില് നിങ്ങളെ സഹായിക്കാനായിട്ടല്ലേ ഐസ്കോൺ മാംഗ്ലൂർ രാമകൃഷ്ണദാസ് പ്രഭുജി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ. അതിനൊക്കെ എന്താണ് നിങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ പൂരിപ്പിച്ചയക്കാനായിട്ട് പോകുന്നത് നിന്നല്ലേ. നിങ്ങളെ സാധന ചാർട്ട്, നിങ്ങൾ എത്ര മാല ജപിക്കുന്നുണ്ട്, എത്ര കാലമായി കൃഷ്ണാപത്തിൽ, ഇതൊക്കെ അല്ലെ. നമുക്കൊരു ഷെൽട്ടർ എടുക്കാനും ദീക്ഷ എടുക്കാനും ഒക്കെ നിങ്ങളെ കൂടുതൽ നിങ്ങൾക്ക് ഭക്തിയിൽ പുരോഗമിക്കുന്നതിന് നിങ്ങൾക്ക് ഉപദേശങ്ങൾ തരാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഈ ഫോമൊക്കെ പൂരിപ്പിച്ചയക്കേണ്ടത് അല്ലെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഗുരു ആവശ്യമാണ് അല്ലെ. നമ്മൾ വിചാരിക്കും നമുക്ക് എന്തിനാണ് ഗുരുവൊക്കെ, നമുക്ക് ഡയറക്റ്റ് ഭഗവാനെ സമീപിച്ച പോലെ അല്ലെ. അപ്പൊ അതിനായിട്ടൊരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരിക്കലേ സിഖ് ഗുരുവായിട്ടുള്ള ഗുരുനാനാക്ക് ജഗന്നാഥപുരി ക്ഷേത്രത്തിൽ പോവുകയുണ്ടായി. അവിടെ പോയിട്ട് ആ ഗുരുനാനാക്ക് അദ്ദേഹത്തിന്റെ ഗുരുവിനെ കുറിച്ച് പുകഴ്ത്തി പാടുകയുണ്ടായി. അപ്പൊ അവിടെയുള്ള ആ പൂജാരിമാരൊക്കെ ഇത് ശ്രദ്ധിച്ചു. എന്താണ് ഇദ്ദേഹം വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ഗുരുവിനെ കുറിച്ചാണോ പ്രകീർത്തിക്കുന്നത്? അപ്പൊ അത് കഴിഞ്ഞിട്ട് അവര് പുറത്തു വന്ന് നോക്കിയപ്പോഴോ, പൂജാരിമാർ പുറത്തു വന്ന് നോക്കിയപ്പോഴേ അവരുടെ ഗുരുനാനാക്കിന്റെ ശിഷ്യന്മാര് ഗുരുനാനാക്കിനെ പ്രകീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ചെയ്തു. അപ്പൊ അവര് തമ്മിൽ ചർച്ചയായി. എന്താണ് ഇതെന്ത് രീതിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചർച്ചയായി. ഗുരുനാനക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് അവിടെ പുറത്തേക്ക് വന്നപ്പോഴേ ഇവരുടെ ചർച്ചകൾ കേൾക്കാൻ ഇടയായി. അപ്പൊ ഗുരുനാനക്ക് അവരോട് പറഞ്ഞു, അവിടെ വിറക് അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പ് തീ കാണിച്ചിട്ട് വെച്ചു. ആ പൂജാരിമാർ, നിങ്ങൾക്ക് ഈ തീയെ
എടുക്കാൻ സാധിക്കുമോ, കയ്യിലെടുക്കാൻ സാധിക്കുമെന്ന്. അപ്പൊ അവര് പറഞ്ഞു, എന്താണ് നിങ്ങൾ എന്താ പറയുന്നത്, തീയെ കയ്യിലെടുക്കാനോ, എന്ത് ഇതാ വിഡിത്തമാണ് പറയുന്നത് എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പൊ ആ ഗുരുനാനക് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തീ കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ അദ്ദേഹം ഒരു വിറക് ആ തീയില് കാണിച്ചിട്ട് ആ തീയെ എടുക്കുകയുണ്ടായി. അപ്പൊ പറഞ്ഞു, ഇപ്പോഴേ എന്റെ കയ്യിൽ തീയുണ്ട്, ഞാൻ കയ്യില് തീ എടുത്തിട്ടുണ്ട് അല്ലെ. എന്നാൽ അതിന്റെ ഇടയിൽ ഒരു ഉപാധി ഉണ്ട് അല്ലെ, എന്താണ് ആ വിറക് അല്ലെ. അപ്പോ അതുപോലെ നമുക്കും ഭഗവാനെ സമീപിക്കണമെങ്കിൽ ഒരു ഗുരു ആവശ്യമാണ്. അപ്പോ ഗുരുനാനക് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ആ ഗുരുവിന്റെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചു. ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് ഭഗവാന്റെ കാരുണ്യം ലഭിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചു. ആ ഗുരുനാനക്ക് അങ്ങനെയുള്ള ആ പരമ്പരയുടെ കാരുണ്യത്തിനായിട്ട് അല്ലെ. അപ്പൊ നമ്മുടെ ഇസ്കോണിലും ആ എല്ലാ ഗുരു പരമ്പരയുടെയും കാരുണ്യത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക അല്ലെ. ആ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള ഒരു കീർത്തനമുണ്ട്, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയ കരോ മോരെ, തുമ ബിനാ കെ ദയാലു ജഗത് സംസാരേ. ആ കീർത്തനത്തിന്റെ അകത്ത് ഓരോരോ ആചാര്യന്മാരെ കുറിച്ചും പറയുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യം കിട്ടാനായിട്ട് അദ്വൈത ആചാര്യരുടെ കാരുണ്യം വേണമെന്ന് പറഞ്ഞു. അദ്വൈത ആചാര്യരുടെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഓരോരോ അത് നിത്യാനന്ദ പ്രഭുവിനോട് പ്രാർത്ഥിക്കുന്നു, ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കിട്ടാനായിട്ട് അങ്ങനെ അദ്വൈത ആചാര്യരോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഓരോ ആ പരമ്പരയിൽ വരുന്ന എല്ലാവരോടുമായിട്ട് പ്രാർത്ഥിക്കുന്നു നരോത്തമ സ്റ്റാഫോട്. അപ്പൊ ഓരോരാളുടെ കാരുണ്യം, ഓരോരോ ഗുരുവിന്റെയും കാരുണ്യം കിട്ടിക്കഴിഞ്ഞാല് ഭഗവാനിലേക്ക് എത്താൻ പറ്റും അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ഇസ്കോണിലും ആ ഗുരുപരമ്പര അല്ലെ നമ്മൾ പഠിച്ചു. 32ാമത്തെ ആചാര്യനാണ് എസ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ എന്നുള്ളത്. ഗുരുവിന്റെ കാരുണ്യം ലഭിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം എളുപ്പത്തിൽ കിട്ടും അല്ലെ. പ്രഭുപാദരെടുത്ത് എന്താണ് ശിഷ്യന്മാരൊക്കെ പ്രഭുപാദർ പറയുകയുണ്ടായി, നമ്മള് 100% നല്ല പ്യുവറായിരിക്കണം, നല്ല രീതിയിൽ സാധന ചെയ്യണൊക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ശിഷ്യന്മാര് 100% ഒക്കെ സാധ്യമാവോ പ്രഭുപാദർ എന്ന് പ്രഭുപാദർ പറഞ്ഞു 90%. അങ്ങനെ പിന്നെ വീണ്ടും പ്രഭുപാദരുടെ 80% എന്നൊക്കെ. അപ്പോ അവസാന പ്രഭുപാദർ പറഞ്ഞു, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ 16 മാല ജപി കേമനിയമങ്ങളൊക്കെ അനുസരിച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പുറകുവശത്തെ ഡോറിലേക്ക് നിങ്ങളെ കയറ്റിക്കളന്നു. അപ്പോ അവർ ഗുരുവിനെ ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് സാധിക്കും അല്ലെ. നമുക്ക് ചിലപ്പോൾ അതിനുള്ള യോഗ്യത ഉണ്ടല്ല, എന്നാൽ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാ ശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടിക്കും നമ്മൾ ആ ഭഗവത്ഗീത തന്നെ പഠിച്ചു അല്ലെ. സദ്ബുദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവന ഉപദേശം വിദ്യാജ്ഞാനം ജ്ഞാന തത്വദർശിക്കുന്ന നമ്മളൊരു ആ പരമ്പരയിൽ വരുന്ന ഒരു ഗുരുവിൽ നിന്നും വിനയത്തോടെ എല്ലാം ചോദിച്ചറിയണമെന്ന് പറയുന്നത്. ആ ഗുരുവിന് ഭഗവാനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് ആ ഗുരുവിന് നമുക്ക് ഭഗവാനെ നൽകാനായിട്ട്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനങ്ങൾ പറഞ്ഞു തരാൻ, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ള വഴി പറഞ്ഞു തരാനായിട്ട് സാധിക്കും അല്ലെ. അങ്ങനെയൊക്കെയുള്ള ഗുരുവാണ് യഥാർത്ഥ ഗുരു അല്ലെ. നമ്മൾ ആ ശ്രീമദ് ഭാഗവതത്തില് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടായിരുന്നു അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ടെന്ന്. ഗുരുർന സസ്യ സൃജനേന സസ്യ പിതാന സസ്യ ജനനേന സസ്യ ദൈവന്ന സസ്യ നവതീശ സസ്യ നമോ ജയതേ സമുപേതം നമോ ജയതേ സമുപേതം. നമ്മളെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് ഒരു യഥാർത്ഥ ഗുരു എന്ന് ഋഷഭദേവൻ ശ്രീമദ് ഭാഗവതത്തിൽ തന്റെ മക്കൾക്കുള്ള ഉപദേശങ്ങളിൽ പറയുന്നു. ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഋഷഭദേവൻ പറയുന്നു അങ്ങനെയുള്ള ഗുരുവിനെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. അല്ലാതെ നമുക്ക് കുറെ പണം കിട്ടുന്നതോ അല്ലെ നമുക്ക് കുറെ വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് സായത്തമാക്കി നമുക്ക് അനുഗ്രഹങ്ങൾ തരുന്ന അങ്ങനെയുള്ള ഗുരുവിനെയല്ല വേണ്ടത്. അതൊക്കെ നമുക്കറിയാം, ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും എല്ലാം നമ്മളെ ഈ ശരീരം നശിക്കുന്നതിനോടെ നശിക്കുന്നതാണ് അല്ലെ. നമുക്ക് ഇവിടുന്ന് ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടല്ലേ. അതിന് സഹായിക്കുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു അല്ലെ. അതുപോലെ തന്നെ ഋഷഭദേവൻ പറയും നമ്മുടെ ബന്ധുക്കൾ എന്ന് പറയുന്നതും അവര് നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥ ബന്ധുക്കൾ എന്ന് പറയുന്നു. വീണ്ടും പറയുന്നു, ആരാണോ മക്കളെ തന്റെ മക്കളെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്ന മാതാപിതാക്കളാണ് യഥാർത്ഥ മാതാപിതാക്കൾ എന്ന് പറയുന്നു. അപ്പോ
നമ്മള് നല്ല അച്ഛനും അമ്മയും ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് അവർക്ക് എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, അവരെ നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കും, നല്ല വിവാഹം കഴിച്ചു കൊടുക്കും, നല്ല വീടൊക്കെ വെച്ചു കൊടുക്കും, അല്ലെ, എല്ലാം ചെയ്യും, അല്ലെ. അപ്പൊ ഇതൊക്കെ വേണ്ടുന്നത് തന്നെയാണ്, അല്ലെ. എന്നാൽ ഇതിന്റെ കൂടെ നമ്മൾ ആത്മീയമായിട്ടുള്ള ജ്ഞാനവും നൽകണം, അല്ലെ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, അവർക്ക് ആത്മീയമായിട്ടുള്ള ജ്ഞാനമൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ അവർ ഈ ജന്മം ഭൗതികമായിട്ടൊക്കെ നല്ല ഐശ്വര്യത്തോടെയൊക്കെ ജീവിക്കും, അല്ലെ. എന്നാൽ എന്താ ചെയ്യാ, ഈ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇനി വീണ്ടും വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ പിറക്കേണ്ടതായിട്ട് വരും, അല്ലെ. അവരുടെ കർമ്മഫലം അനുസരിച്ചിട്ട് വേറൊരു ഗർഭപാത്രത്തിൽ പിറക്കേണ്ടതായിട്ട് വരും, വീണ്ടും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും, അല്ലെ. അപ്പൊ അപ്പോഴും നമ്മളല്ല ആ കുട്ടിയുടെ അച്ഛനും അമ്മ, അല്ലെ, വേറെ ഏതോ മാതാപിതാക്കളുടെ വേറെ ഏതോ ഒരു അമ്മയുടെ ഗർഭപാത്രത്തില് വീണ്ടും പിറക്കേണ്ടി വരും, വീണ്ടും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും, അല്ലെ. അപ്പൊ നമുക്ക് അവർക്ക് ഈ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നൽകുന്നത് ഈ ജന്മത്തിന് വേണ്ടിയിട്ട്, അല്ലെ. നമുക്കിനി അവർക്ക് വീണ്ടും വീണ്ടും ഇവിടെ ജന്മം വിട്ട് ജരാവതി ചക്രത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് അവർക്ക് ആത്മീയമായിട്ടുള്ള ജ്ഞാനം നൽകുക, അവരൊക്കെ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരിക, അവർക്കൊക്കെ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോ ഇവിടെ പറയുന്ന, അതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു ഗുരുവിനെ സ്വീകരിക്കാതെ ആ ജ്ഞാനം ഗ്രഹിക്കാൻ സാധ്യമല്ല, അല്ലെ. അതാണ് ആ ഗുരു പരമ്പരയിൽ കൊണ്ടുവരുന്നതാണ് നമ്മുടെ ഭഗവത്ഗീത യഥാരൂപമൊക്കെ. ആ ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി, അല്ലെ, യാതൊരു മാറ്റവും വരുത്താതെ. നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞു, എന്താണ് കുറെ ഭഗവത്ഗീതൊക്കെ വ്യാഖ്യാനങ്ങളിൽ, എന്നാൽ അവര് ബ്രഹ്മമാണ് ഭഗവാൻ, അല്ലെ, ഭഗവാൻ എന്ന് പറയുന്നത് പരമാത്മാവാണ് എന്നൊക്കെ പറഞ്ഞാൽ, എന്നാൽ വ്യക്തമായിട്ട് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ് ആ ഭഗവാൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിരുന്നത്, അല്ലെ. ഭഗവത്ഗീത തന്നെ പറയുന്നു ഭഗവാൻ വാച, അല്ലെ, ഭഗവാൻ എന്നീ രൂപമില്ലാത്തതല്ല. ഇവിടെ പറയുന്നു, വേദങ്ങൾ, ആത്മീയ ആചാര്യന്മാർ, യാഗാഗ്നി എന്നിവയെ മോക്ഷം ആഗ്രഹിക്കുന്ന പരീക്ഷാർത്ഥി നിശ്ചയമായും ആരാധിക്കണം. വേദങ്ങളൊക്കെ ആ ഭഗവാന്റെ അവതാരമായിട്ടുള്ള വേദവ്യാസന എഴുതിയിട്ടുള്ളതാണ്, അല്ലെ. അപ്പൊ ആ വേദങ്ങളൊക്കെ നമ്മൾ ആരാധിക്കണം. ഇതിനൊക്കെ ബഹുമാനം ആത്മീയ ആചാര്യന്മാർ, അല്ലെ, നമുക്ക് എല്ലാ ആത്മീയമായിട്ടുള്ള ജ്ഞാനവും നൽകുന്നത്, നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതൊക്കെ ആത്മീയ ആചാര്യന്മാരാണ്, അവരൊക്കെ. പിന്നെ എന്താണ്, യാഗാഗ്നി എന്നിവയെ മോക്ഷം ആഗ്രഹിക്കുന്ന പരീക്ഷണാർത്ഥി നിശ്ചയമായും ആരാധിക്കണം എന്ന് പറഞ്ഞു. വീണ്ടും സ്ത്രീജനങ്ങൾ, ശൂദ്രർ, ബ്രാഹ്മണ കുലത്തിലെ അയോഗ്യരായ അംഗങ്ങൾ, ക്ഷത്രിയർ അഥവാ വൈശ്യകുലത്തിലുള്ളവർ എന്നിവർക്ക് മനസ്സിലാക്കുന്നതിനായി വേദവിജ്ഞാനത്തിലെ സർവ്വവിധ സങ്കീർണതകളെയും ക്രമാനുഗതമായി മഹാഭാരതത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ യുഗത്തിൽ യഥാർത്ഥ വേദങ്ങളെക്കാളും അതിരേകമായ പ്രാധാന്യം മഹാഭാരതത്തിനാകും. അപ്പൊ മഹാഭാരതത്തിന് നമ്മൾ ഇന്നലെ പറഞ്ഞാലേ 1,25,000 അല്ലെ, 1.25 ലക്ഷം ശ്ലോകങ്ങളുണ്ട് മഹാഭാരതത്തിൽ എന്ന് പറഞ്ഞ, അല്ലെ. ആ മഹാഭാരതത്തില് എല്ലാം മനസ്സിലാക്കല് വളരെ പ്രയാസമാണ്, അല്ലെ. എല്ലാ ശ്ലോകങ്ങളും ആ മഹാഭാരതത്തിലെ ഒരു ശ്ലോകത്തിന് അനേക വിധത്തിലുള്ള അർത്ഥങ്ങൾ ഉണ്ടെന്ന് നമ്മുടെ ആചാര്യന്മാരൊക്കെ പറഞ്ഞു. പലതരത്തിലുള്ള അർത്ഥങ്ങൾ, അതിന്റെ ഭാവാർത്ഥമായിട്ടും വേറെ തരത്തിലുള്ള അർത്ഥമായിട്ടൊക്കെ, അങ്ങനെ പലതരത്തിലുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ ആ ഒരു പരമ്പരയിൽ കൂടി പഠിക്കാതെ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ഉദ്ദേശിച്ചുള്ള അർത്ഥമായിരിക്കില്ല അവിടെ വ്യാസദേവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അതൊക്കെ വളരെ ഡിഫിക്കൽട്ടാണ്, അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ആ മഹാഭാരതത്തിൽ ഭഗവത്ഗീത നമുക്ക് തന്നിട്ടുള്ളത്, അല്ലെ. മഹാഭാരതത്തിലൂടെ ഭഗവത്ഗീത എല്ലാ വേദങ്ങളുടെയും ഉപനിഷത്തുകളൊക്കെ സാരമായിട്ട് ശ്രീമദ് ഭഗവത്ഗീത തന്നിട്ടുണ്ടായിരുന്നു, അല്ലെ. അപ്പൊ എല്ലാവർക്കും ആർക്കും പഠിക്കാം, അല്ലെ, ഭഗവത്ഗീത. എല്ലാ ചെറിയ കുട്ടികൾക്ക് ISKCON ബാംഗ്ലൂരു എല്ലാവർക്കും ഭഗവത്ഗീത ക്ലാസ് സംഘടിപ്പിച്ചിട്ട് 18 ദിവസത്തെ ക്ലാസ്, ചെറിയ കുട്ടികള്, യുവാക്കള്, അല്ലെ, മറ്റുള്ളവർ, പ്രായമായവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കുന്ന രീതിയിലാണ് ഭഗവത്ഗീത യഥാരൂപം, അല്ലെ. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തില് ആക്കി തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ആ ഭഗവത്ഗീത. അപ്പൊ മഹാഭാരതത്തില് വേദത്തിലെ തന്നെ കാര്യങ്ങളൊക്കെ എല്ലാ സർവ്വവിധ സങ്കീർണതകളും ക്രമാനുഗതമായി മഹാഭാരതത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ മഹാഭാരതത്തിൽ 1.25 ലക്ഷം ശ്ലോകത്തിൽ ഇവിടെ സൂതഗോസ്വാമി
അവിടെയുള്ള ശാഖാതി ഋഷികളോടൊക്കെ പറയുന്നതായിട്ട് പറയുന്നു. അതിൽ 1.25 ലക്ഷം ശ്ലോകങ്ങളിൽ 8,800 ശ്ലോകങ്ങൾക്ക് മാത്രമേ എനിക്ക് പൂർണ്ണമായിട്ടും അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ എന്ന് ആ സൂതഗോസ്വാമി പറയുന്നു. ആ ആചാര്യനായിട്ടുള്ള സൂതഗോസ്വാമി പറയുന്നു, എനിക്ക് 1.25 ലക്ഷം ശ്ലോകമുള്ള മഹാഭാരതത്തില് 8,800 ശ്ലോകങ്ങളോളം മാത്രമേ പൂർണ്ണമായിട്ടും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ എന്ന് അല്ലെ. അപ്പോ സാധാരണ ആൾക്കാരുടെ കാര്യം എന്താണ് അല്ലെ, അവരൊക്കെ എന്താണ് ആ മുക്താത്മാക്കളാണ് അല്ലെ, അത്രയും ഉയർന്ന തലത്തിലുള്ളത്. എന്നിട്ട് അവര് പറയുന്നു സ്ത്രീകളും അല്ലെ. അത് തന്നെയാണ് ബ്രഹ്മദേവനും പറയുന്നു. ബ്രഹ്മാവ് ആ ബ്രഹ്മവിമോഹന ലീല കഴിഞ്ഞിട്ട് ഭഗവാനോടായിട്ട് പറയുന്നു. പലരും പറയും എനിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ അറിയാമെന്ന്. ഞാൻ പറയുന്നു 4 തലയുള്ള ഞാൻ പറയുന്നു എനിക്ക് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ഒന്നും അങ്ങയെക്കുറിച്ചോ അങ്ങയുടെ ലീലകളെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല അല്ലെ. ഇപ്പോൾ സാധാരണ ആൾക്കാരുടെ കാര്യം ഇതിനെ പറയാനുണ്ട് അല്ലെ. നമുക്കൊരു ഗുരുവിന്റെ കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ. അതാണ് പ്രഭുപാദര് നമുക്കൊക്കെ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്നുള്ള ആ സത്യം വളരെ എളുപ്പത്തിൽ പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. വേദങ്ങളൊക്കെ പഠിച്ചിട്ടാകുമ്പോൾ അതിലൊന്നും മനസ്സിലാവുന്നില്ല അല്ലെ. വ്യാസദേവൻ തന്നെ പറയുന്നു എല്ലാ വേദങ്ങളും എഴുതിയിട്ടും എല്ലാ ഉപനിഷത്തുക്കളും എഴുതിയിട്ടും ഒന്നും വ്യാസദേവന് പൂർണ്ണമായിട്ടുള്ള സംതൃപ്തി ഉണ്ടായില്ല അല്ലെ, അതൃപ്തി ഉണ്ടായിട്ടില്ലേ. അപ്പോ ആ വ്യാസദേവൻ പറയുന്നു സംതൃപ്തി ഉണ്ടായിട്ടില്ല അല്ലെ. എന്തുകൊണ്ടാണ്? അതിൻ്റെ അകത്ത് എല്ലാവർക്കും അത് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തി സേവനങ്ങളെ കുറിച്ചൊന്നും പൂർണ്ണമായിട്ടും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല അല്ലെ. അപ്പൊ വേദങ്ങളൊക്കെ പഠിക്കാൻ വീണ്ടും പോകുന്നതിന്റെ ആവശ്യം എന്താണ് അല്ലെ. വ്യാസദേവൻ പറയുന്നു അതിന്റെ വ്യാസദേവന് സംതൃപ്തി ആയിട്ടാണ് അല്ലെ. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം അവതരിപ്പിച്ചിട്ടുള്ളത് അല്ലെ. ശ്രീമദ് ഭാഗവതം നമുക്കൊക്കെ തന്നിട്ടുള്ളത് അല്ലെ. അതിൽ എല്ലാം ഉണ്ട്. ഭഗവാനെ കുറിച്ച് ഭഗവാനുണ്ട്, ഭഗവാന്റെ ഭക്തന്മാരുണ്ട്, ഭക്തി സേവനുണ്ട്, എല്ലാ കാര്യങ്ങളും ശ്രീമദ് ഭാഗവതത്തിലുണ്ട് അല്ലെ. അപ്പോൾ 30ാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. 8 മണിക്ക് വേറെ ഇംഗ്ലീഷ് ക്ലാസ് നടക്കേണ്ടതായിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ